ദൈവാശ്വാസ്യമാണ്, അത് മാത്രമല്ല എല്ലാം പ്രയോജനമുള്ളതുമാണ്.
അപ്പൊ അതിലേതെല്ലാം ഒരു പുസ്തകമായിരിക്കും അപ്പൊ പറഞ്ഞു അല്ല പാസ്റ്റേ, അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞ ഒരു രണ്ടധ്യായമെങ്കിലും വായിച്ചുകൊണ്ട് വരാം അതിനു വേണ്ടിയിട്ടാണ്. ഞാൻ കൈയൊന്നും പൊക്കിപ്പിക്കുന്നില്ല, അത് ചോദിച്ചാണേ കൊണ്ട് ഐ ടേക്ക് ഇറ്റ് ഫോർ ഗ്രാൻഡഡ് നിങ്ങൾ വായിച്ചു എന്ന് ഞാനങ്ങ് ചിന്തിക്കുക. അതിൽ നിന്ന് നമ്മെ സഹായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി 1-ാമത്തെ അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ളതാകുന്ന വേദഭാഗം നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 1-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെയുള്ളതാകുന്ന വേദഭാഗം. ഞാൻ എഴുതിയ 1-ാമത്തെ ചരിത്രം യേശു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ചായിരുന്നല്ലോ. അവൻ കഷ്ടം അനുഭവിച്ച ശേഷം 40 നാളോളം അവർ പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരുശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവെ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അവനവരോട്, പിതാവ് തന്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്നെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു. അത്രയും വായിച്ചപ്പോൾ തന്നെ ഒരു കാര്യം വളരെ വ്യക്തമായി. അപ്പോസ്തല പ്രവൃത്തി ലൂക്കോസിന്റെ 2-ാമത്തെ പുസ്തകം ആദ്യം താൻ എഴുതിയതാകുന്ന മറ്റൊരു ചരിത്രത്തെ കുറിച്ച് 1-ാം വാക്യത്തിൽ തന്നെ താൻ റെഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വേദഭാഗം ഒന്ന് പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതും കൂടെ ഒന്ന് ചേർത്ത് ഈ വേദഭാഗം ചിന്തിക്കാനായിട്ട് താല്പര്യപ്പെടുക. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യം കൂടി. ലൂക്കോസിന്റെ സുവിശേഷം, അത് തമ്മിലുള്ളതാകുന്ന ആ സാമ്യം, അത് തമ്മിലുള്ളതാകുന്ന ബന്ധവും നമുക്ക് മനസ്സിലാവും. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ പെട്ടെന്ന് വായിക്കും. ശ്രീമാനായ തെയോഫിലോസേ, ഈ പുസ്തകം തുടങ്ങുന്നത് പോലെ തന്നെ ആ വേദഭാഗവും തുടങ്ങുന്നു. വായിച്ചു. ആദ്യം മുതൽ കണ്ട സാക്ഷികളും നമ്മെ പരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം സമർപ്പിക്കുവാൻ പലർക്കും തുനിഞ്ഞിരിക്കുകൊണ്ട് നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്കും തോന്നിയിരിക്കുന്നു. ഈ വേദഭാഗം കൂടെ ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കുവാൻ കഴിയും. ലൂക്കോസ് തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് ഒരു നല്ല ഹിസ്റ്റോറിയനായിട്ടാണ്, ഒരു നല്ല ചരിത്രകാരനായിട്ടാണ്. പല കാര്യങ്ങൾ താൻ പറയുന്നുണ്ട്. താന് സൂക്ഷ്മമായിട്ട് ഈ കാര്യങ്ങളെ കുറിച്ച് നന്നായിട്ട് റിസർച്ച് ചെയ്തു ഈ വിവരങ്ങൾക്ക് അല്ലെങ്കിൽ താൻ പറയുവാൻ പോകുന്ന വിഷയങ്ങൾക്ക് സാക്ഷികളായവരെ താൻ ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ അവരുമായിട്ടുള്ള ബന്ധം തനിക്കുണ്ട്. നന്നായി ആ കാര്യങ്ങൾ മനസ്സിലാക്കി, ശരിക്ക് ആ വിഷയത്തെ കുറിച്ച് പഠിച്ചു, എന്നിട്ട് ക്രമമായിട്ട് അതിനെ എഴുതുകയാണ്, ക്രമമായിട്ട് വിവരിക്കുക. അപ്പോസ്തല പ്രവൃത്തിയും ഇതേ പശ്ചാത്തലത്തിലാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ രണ്ട് പുസ്തകവും അഡ്രസ് ചെയ്തേക്കുന്ന ഒരാൾ, ശ്രദ്ധിച്ചോ, തെയോഫിലോസ് എന്ന് പറയുന്നയാൾ, അദ്ദേഹം ആരാണ് എന്നതിനെ കുറിച്ചൊന്നും നമുക്ക് മറ്റ് ഇതര ചരിത്ര തമ്മിൽ തന്നെ വിളിച്ചു വീശുന്ന കാര്യങ്ങളുണ്ട്, എങ്കിലും ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇദ്ദേഹം ഒരു ബിലീവർ ആയിരിക്കാം എന്ന് ന്യായമായിട്ട് ചിന്തിക്കാം. ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവഭക്തനായിരിക്കാം എന്ന് നമുക്ക് ന്യായമായിട്ട് ചിന്തിക്കാം. കാരണം ലൂക്കോസിന്റെ സുവിശേഷം 1:3 നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന്.
അദ്ദേഹത്തിനെ കുറിച്ച് ഉപദേശം ലഭിച്ചിട്ടുണ്ട്. നിശ്ചയമായിട്ടും അദ്ദേഹം വിശ്വാസിയാകാം എന്ന് കരുതുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നതാകുന്ന ഉപദേശത്തിന്റെ നിശ്ചയം, അതിനു വേണ്ടിയിട്ടാണ് ശ്രീമാനാകുന്ന ലൂക്കോസ് അല്ലെങ്കിൽ വൈദ്യനാകുന്ന ലൂക്കോസ് ഈ രണ്ട് പുസ്തകങ്ങളും പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്. പുതിയ നിയമത്തിൽ ഈ രണ്ട് പുസ്തകങ്ങളിലൂടെ ചേർത്താൽ ഒരു പുതിയ നിയമത്തിന്റെ ഒരു നല്ല ഭാഗം ലൂക്കോസ് ആണ് എഴുതിയിരിക്കുന്നത് ഈ രണ്ട് പുസ്തകങ്ങളോട് ചേർത്താൽ. അപ്പോൾ വളരെ വ്യക്തതയോടെ വളരെ കൃത്യതയോടെ തിയോഫിലോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് തനിക്ക് ലഭിച്ചതാകുന്ന ഉപദേശത്തിന്റെ നിശ്ചയം ഉണ്ടാകേണ്ടതിന് ക്രമമായി കാര്യങ്ങളെ നന്നായി വിശകലനം ചെയ്ത് പഠിച്ച് സാക്ഷികളായിരിക്കുന്നവരുമായിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങളും അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ച് ഒരു ഇൻസൈഡ് സ്റ്റോറിയായിട്ടും, കാരണം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രമാണ് യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിന്റെയും അതുപോലെ യേശു ക്രിസ്തുവിന്റെ ജനനത്തിന്റെയും ഇൻസൈഡ് സ്റ്റോറി നമ്മൾ വ്യക്തമായിട്ട് കാണുന്നത്. മറ്റു സുവിശേഷങ്ങളൊന്നും അത് കാണുന്നില്ല. അപ്പോൾ ന്യായമായിട്ട് ചിന്തിക്കാവുന്നത് ലൂക്കോസ് എന്ന് പറയുന്ന ഈ ദൈവഭൃത്യൻ മറിയയെയും അതുപോലെ യോഹന്നാ സ്നാപകന്റെ അമ്മയുടെ പേരെന്തുവാ, എലിസബത്ത്, എലിസബത്തുമായിട്ടും വളരെ തന് അവരെ കണ്ട് അവരോട് ചോദിച്ച് അവരെ ഇന്റർവ്യൂ ചെയ്ത് ഇതൊക്കെ വ്യക്തമാകുന്ന നിലയിൽ നോട്ട്സ് ഒക്കെ തയ്യാറാക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം പൗലോസിന്റെ ഒരു ഒരു ട്രാവലിംഗ് കമ്പാനിയൻ ആയിരുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം അപ്പോസ്തല പ്രവൃത്തിയില് ചില സന്ദർഭങ്ങളിൽ അവർ അവർ എന്ന് പറയുന്നുണ്ടെങ്കിലും കൂടുതൽ സമയവും ഞങ്ങൾ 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 എന്നുള്ളതാകുന്ന, അതിനെ പൊതുവെ പറയുന്നത് വി സെക്ഷൻ, വെൻ വി എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ പൗലോസിന്റെ ഒപ്പം സന്തത സഹചാരിയായിരുന്ന ലൂക്കോസ് എന്ന് പറയുന്ന വൈദ്യനാകുന്ന നല്ലൊരു ട്രെയിൻഡ് ഡോക്ടറായിരുന്നു അദ്ദേഹം. അതേസമയം തന്നെ തനിക്ക് ഭാഷയിൽ നല്ല നൈപുണ്യമുണ്ടായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തിയും വളരെ പോളിഷ്ഡ് ഗ്രീക്കിൽ, വളരെ മനോഹരമാകുന്ന ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിരിക്കുന്ന പുസ്തകമാണ്. അതുപോലെ അതിന് തത്തുല്യമായിട്ടുള്ള വേറൊരു പുസ്തകം എബ്രായ ലേഖനമാണ്. അല്ലട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് ഒന്നും അധികം പോകുന്നില്ല, പെട്ടെന്ന് ഞാൻ മടങ്ങി വരട്ടെ. ഞാൻ പറഞ്ഞത് ഇത്രയുള്ളൂ, അതായത് നമ്മുടെ ഇടയിൽ നിവൃത്തിയായതാകുന്ന അല്ലെങ്കിൽ ആ കാര്യങ്ങളെ കുറിച്ച് അതിനെക്കുറിച്ച് സാക്ഷികളായവരിൽ നിന്നും എനിക്ക് ലഭിച്ചതാകുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ചില കാര്യങ്ങൾ നന്നായി അതിനെ അന്വേഷിച്ച് അറിയുകയും ക്രമമായിട്ട് അത് നിനക്ക് എഴുതുകയും ചെയ്തു. അങ്ങനെ എഴുതിയതാകുന്ന കാര്യങ്ങളിലാണ് നിന്റെ വിശ്വാസം ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചരിത്ര വസ്തുതകളാണെന്നും നിൻ വിശ്വസിച്ചിരിക്കുന്ന കാര്യങ്ങൾ കേട്ട് കേൾവി അല്ലെന്നും നിനക്കൊരു ബോധ്യമുണ്ടാകേണ്ടതിന് ഞാൻ ഈ കാര്യങ്ങളെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം എന്നുള്ളത് വൈദ്യനാകുന്ന ലൂക്കോസിന്റെ ഒന്നാമത്തെ പുസ്തകം. ആ ഒന്നാമത്തെ പുസ്തകത്തിൽ പ്രധാനമായിട്ട് താൻ എഴുതിയ വിശേഷങ്ങൾ അല്ലെങ്കിൽ താൻ എഴുതിയ കാര്യങ്ങൾ എന്തെന്നുള്ളത് ഈ അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ താൻ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്, തിയോഫിലോസ് ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം യേശു തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ച് ആയിരുന്നുവല്ലോ. അപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം എന്നുള്ളത് യേശു കർത്താവിന്റെ ഈ ഭൂമിയിലെ അവിടുന്ന് ദേഹരൂപം എടുത്ത് ഈ ഭൂമിയിൽ മനുഷ്യനായി ഇവിടെ ആയിരുന്നപ്പോൾ പറഞ്ഞതും ചെയ്തതുമാകുന്ന ഈ ഭൂമിയിലെ അവിടുത്തെ ശുശ്രൂഷകളുടെ ചരിത്രവും കർത്താവിന്റെ മരണവും
അടക്കവും പുനരുത്ഥാനവും മാത്രമല്ല യേശു കർത്താവിന്റെ സ്വർഗത്തിലേക്കുള്ളതാകുന്ന ആരോഹണം വരെയുള്ള ചരിത്രമായിരുന്നു ഞാൻ നിനക്ക് എഴുതിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ലൂക്കോസ് പറയുന്നതിനാൽ അവിടെ താൻ ഇംപ്ലോയി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്തെന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാകാൻ കഴിയും. കാരണം ഞാൻ പറയുകയാണ്, യേശു കർത്താവിന്റെ അവരോഹണം, സ്വർഗത്തിലേക്കുള്ള അവരോഹണം വരെയുള്ള ചരിത്രം കർത്താവ് പറഞ്ഞതും ചെയ്തതും, അതാണ് ഞാൻ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയത്. ഒന്നാമത്തെ വോളിയത്തിൽ നിനക്ക് എഴുതിയ ഒന്നാമത്തെ പുസ്തകത്തിൽ യേശു ക്രിസ്തു അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തതുവരെ പറഞ്ഞതും ചെയ്തതുമാകുന്ന കാര്യം, അതാണ് ഒന്നാമത്തെ ചരിത്രം. എന്നാൽ രണ്ടാമത്തെ ചരിത്രം യേശു ക്രിസ്തുവിന്റെ സ്വർഗാരോഹണം മുതലുള്ളതാകുന്ന വിഷയങ്ങളാണ് ഞാൻ എഴുതാൻ പോകുന്നത്. നോക്കുക, അപ്പോൾ ഇതാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ ആമുഖം എന്നുള്ളത്. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പശ്ചാത്തലം മനസ്സിലാക്കുവാൻ ഏറ്റവും നല്ലത് ലൂക്കോസിന്റെ സുവിശേഷത്തിന്റെ ആദ്യ വാക്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷവുമായിട്ട് ചേർത്ത് നമ്മൾ ഇതിനെ പഠിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രഹിക്കാനായിട്ട് കഴിയും. ആകട്ടെ, ബൈ ഇംപ്ലിക്കേഷൻ പൗലോസ് ലൂക്കോസ് എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? താൻ അർത്ഥമാക്കുന്നത് ഇത്രയേ ഉള്ളൂ, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ദേഹരൂപത്തിലായിരുന്നപ്പോൾ ചെയ്തതും പറഞ്ഞതുമാണ് ഞാൻ ആദ്യത്തെ പുസ്തകത്തിൽ എഴുതിയതെങ്കിൽ ഇനി എഴുതാൻ പോകുന്ന പുസ്തകത്തിൽ എഴുതുന്നത് യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് അവരോഹണം ചെയ്ത ശേഷം അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ താൻ തെരഞ്ഞെടുത്ത അപ്പോസ്തോലന്മാരിൽ കൂടി ചെയ്ത കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ ഞാൻ എഴുതാൻ പോകുന്നത്. നോക്കുക, അപ്പൊ ഇതാണ് അതിന്റെ പശ്ചാത്തലം. അപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം എന്നുള്ളത് യേശു ക്രിസ്തു അക്ഷരീകമായി ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ അവിടുന്ന് ചെയ്തതും പറഞ്ഞതുമായിരുന്നെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി എന്നുള്ളത് യേശു ക്രിസ്തുവിന്റെ സ്വർഗത്തിലേക്കുള്ള അവരോഹണത്തിന് ശേഷം അവിടുന്ന് അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ അപ്പോസ്തോലന്മാർ മുഖാന്തരം ഹി കണ്ടിന്യൂസ് ടു ടീച്ച് ആൻഡ് ഡു ഹിസ് മിനിസ്ട്രി. ഇതാണ് അപ്പോസ്തല പ്രവൃത്തി. അപ്പോൾ ക്രിസ്തു സ്വർഗത്തിലേക്ക് അവരോഹണം ചെയ്തിട്ട് തന്റെ പരിശുദ്ധാത്മാവിനാൽ തന്റെ ജനങ്ങളിൽ കൂടെ അവിടുന്ന് ഹി കണ്ടിന്യൂസ് ടു ഡു ഹിസ് മിനിസ്ട്രി. അതാണ് വാസ്തവത്തിൽ അപ്പോസ്തല പ്രവൃത്തികൾ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തിയും എന്നുള്ളത് യേശു കർത്താവിന്റെ ശുശ്രൂഷയുടെ രണ്ട് പാദങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഈ ഭൂമിയിൽ അവിടുന്ന് ശരീരത്തിൽ ആയിരുന്നപ്പോൾ ചെയ്തതും പറഞ്ഞതും, രണ്ടാമത്തേത് ഈ ഭൂമിയിൽ അവിടുന്ന് തന്റെ ആത്മശരീരത്തിൽ, മറ്റേത് തന്റെ അക്ഷരീക ശരീരത്തിലായിരുന്നപ്പോൾ ചെയ്തതും, ഇപ്പോൾ തന്റെ ശരീരമാകുന്ന സഭയിൽ കൂടെ വിശേഷിച്ച് ആദിമ നൂറ്റാണ്ടിനോടുള്ള ബന്ധത്തിൽ അവിടുന്ന് തെരഞ്ഞെടുത്തതാകുന്ന അപ്പോസ്തോലന്മാർ മുഖാന്തരം താൻ ചെയ്തു അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ, അത് ചെയ്തതും ചെയ്തുകൊണ്ട് ഇരിക്കുന്നതും അവിടുത്തെ രണ്ടാമത്തെ വരവ് വരെയും തുടരുന്നതുമാകുന്ന കാര്യങ്ങളെ കുറിച്ചാണ് വാസ്തവത്തിൽ അപ്പോസ്തല പ്രവൃത്തിയില് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. എല്ലാ കാര്യവും എന്ന് പറഞ്ഞാൽ ഒന്നാം നൂറ്റാണ്ടിൽ ലൂക്കോസ് പൗലോസിന്റെ കാരാഗ്രഹവാസത്തെ കുറിച്ച്, അല്ലെ കാരാഗ്രഹവാസം എന്ന് പറഞ്ഞാൽ ശരിയാകില്ല, വീട്ടു തടങ്കലിൽ താന്
ആയിരുന്ന ആ സംഭവത്തോടു കൂടെയാണ് അപ്പോസ്തലന്റെ പ്രവൃത്തി അവസാനിക്കുന്നത്. അതിന്റെ ശേഷം തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ വായിക്കുന്നില്ല. നോക്കുക, അപ്പോൾ ഇതാണ് അപ്പോസ്തലന്റെ പ്രവൃത്തിയോടുള്ള ബന്ധത്തില് പ്രാരംഭമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിയുന്നത്. ആകട്ടെ, ഞാന് അപ്പോൾ ഇതിന്റെ വാക്യഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. പെട്ടെന്ന് ആ ഭാഗം പറഞ്ഞ് ഈ എട്ടാം ആമത്തെ വാക്യം വരെ പെട്ടെന്ന് കഴിയുമെങ്കിൽ നമുക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം ഞാൻ കർത്താവിന്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. സ്തോത്രം. ഇവിടെ കർത്താവ് തന്റെ ശിഷ്യന്മാരിൽ കൂടെ, തന്റെ അപ്പോസ്തലന്മാരിൽ കൂടെ ചെയ്ത് തുടങ്ങുന്നതാകുന്ന, അല്ലെങ്കിൽ തന്റെ സ്വർഗാരോഹണത്തിന്റെ ശേഷം അവരിൽ കൂടെ പരിശുദ്ധാത്മാവിനാൽ ചെയ്യുന്നതാകുന്ന ഈ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ഈ പ്രാരംഭ വാക്യങ്ങളിൽ കർത്താവ് തിരഞ്ഞെടുത്തതാകുന്ന, തന്റെ അപ്പോസ്തലന്മാർക്കുള്ളതാകുന്ന, സവിശേഷമാകുന്ന ചില സ്ഥാനം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നു. ഒന്നാമതായിട്ട് നമ്മൾ ആ കാര്യം ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ഈ അപ്പോസ്തലന്മാരെ, അല്ലെങ്കിൽ ആദ്യത്തെ ആ 12 ശിഷ്യന്മാരെ, അല്ലെങ്കിൽ 12 അപ്പോസ്തലന്മാരെ വളരെ സവിശേഷമാകുന്ന നിലയിൽ, സവിശേഷമാകുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി വളരെ സവിശേഷമാകുന്ന ശക്തീകരണം നൽകി കർത്താവ് വേർതിരിച്ചു. അതിനൊരു കാരണമാണ്. ആ ഫൗണ്ടേഷണൽ മിനിസ്ട്രി, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള ഈ 12 അപ്പോസ്തലന്മാർ, അതിൽ ഒരുപക്ഷെ പൗലോസും ബർന്നബാസിനെയും ഒക്കെ നമുക്ക് ആഡ് ചെയ്യുവാൻ തക്കവണ്ണം കഴിയും. കാരണം ഇവിടെ പറയുന്നതാകുന്ന ഈ യോഗ്യതകളൊക്കെ പൗലോസും അവകാശപ്പെടുന്നുണ്ട്. അപ്പോഴേ ഈ അപ്പോസ്തലന്മാരോടുള്ള ബന്ധത്തിൽ കർത്താവ് ചെയ്യുന്നതാകുന്ന ചില കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന്, കർത്താവ് അവരെ തെരഞ്ഞെടുത്തു എന്ന് പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ വാക്യത്തിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഈ അപ്പോസ്തലന്മാരോടുള്ള ബന്ധത്തിൽ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 6:13, അതുപോലെ യോഹന്നാന്റെ സുവിശേഷം 6:70, ഈ വാക്യങ്ങളൊക്കെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രമല്ല, ഈ 1 തന്നെ അതിന്റെ 24-25 വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ യൂദായ കർത്താവ് തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ താൻ ഒഴിഞ്ഞു പോയ, താൻ നഷ്ടമാക്കിയതാകുന്ന ആ സ്ഥാനത്തേക്കും മറ്റൊരുവനെ തെരഞ്ഞെടുക്കുമ്പോൾ അത് കർത്താവിന്റെ തെരഞ്ഞെടുപ്പായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ 25 വാക്യം മലയാളത്തിൽ, ഇംഗ്ലീഷിൽ 24, അപ്പോസ്തലത്വത്തിന്റെയും സ്ഥാനം ലഭിക്കേണ്ടതിന് ഇവരിൽ ഏവനെ നീ തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ മത്തിയാസിനെയും കർത്താവിന്റെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ പ്രത്യേകമാകുന്ന വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഇനിയും ഇതേ പദപ്രയോഗം തന്നെയാണ് പൗലോസിനോടുള്ള ബന്ധത്തിലും അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നത്. 9:15, 22:14-15 വാക്യങ്ങളിലും ഈ കാര്യം വ്യക്തമാണ്. ഇതേ പദപ്രയോഗം തന്നെയാണ്. അപ്പോൾ സവിശേഷമായിട്ട് അപ്പോസ്തലന്മാരെ കർത്താവ് തെരഞ്ഞെടുത്തു, അതിനെ കുറിച്ച് ലൂക്കോസ് എഴുതുന്നു. രണ്ടാമതായിട്ട് ഈ അപ്പോസ്തലന്മാരുടെ മറ്റാർക്കുമില്ലാത്ത ഒരു സവിശേഷമാകുന്ന യോഗ്യത ഒരു കർത്താവിനെ വ്യക്തിപരമായിട്ട് അക്ഷരീകമായിട്ട് ഇവരെല്ലാം കണ്ടിരുന്നു. ഈ യുണീക്കായിട്ടുള്ള, ഈ നിസ്തുലമായിട്ടുള്ള പദവി അവകാശപ്പെടുവാൻ മറ്റാർക്കും കഴിയുന്നില്ല. കാരണം നമ്മൾ ഈ 1 തന്നെ യൂദായുടെ സ്ഥാനത്ത് വേറൊരുവനെ തെരഞ്ഞെടുക്കുന്ന വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ അതിനുള്ള ക്രൈറ്റീരിയൻ, അതിനുള്ള യോഗ്യത, മാനദണ്ഡമായിട്ട് പറയുന്നത് എന്തൊക്കെയാ മാനദണ്ഡമായിട്ട് പറയുന്നത്? ഒന്ന് വായിക്കാം, പെട്ടെന്ന് ഒന്ന് വായിച്ചു. അതിന്റെ 21 മുതൽ വായിച്ചു. 21 മുതൽ ആകിയാൽ
ஆவியர் கர்த்தாவாய் இயேசு யோகனரு ஸ்நானம் முதல் நம்மை விட்டு ஆரோகணம் செய்த நாளரே நம்முடைய இடையில் சஞ்சரிச்சு போன காலத்தெல்லாம் ഞങ്ങളോട് കൂടെ നടന്ന പുരുഷന്മാരിൽ ഈ അപ്പോസ്തലന്മാർ സവിശേഷരായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ കുറിച്ച് ചില വാക്യം കൂടെ ഞാൻ പറയാം. അവിടെ പറയുന്ന യോഗ്യത എന്തുവാ? ആകയാൽ നമ്മുടെ കർത്താവായ യേശു യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചു പോകുന്ന കാലത്തെല്ലാം ഞങ്ങളോട് കൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുത്തൻ ഞങ്ങളോട് കൂടെ അവന്റെ പുനരുദ്ധാനത്തിന് സാക്ഷിയായിത്തീർന്നു. നോക്കിയപ്പോ ഐ വിറ്റ്നസ് അതാണ്. അപ്പോ ആദ്യം മുതൽ കണ്ട സാക്ഷികൾ, ഐ വിറ്റ്നസ് എക്സ്പീരിയൻസ്. ഇത് പൗലോസും അവകാശപ്പെടുന്നു. പൗലോസും പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഞാൻ കണ്ടിട്ടില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ടിട്ടില്ലയോ? യെസ്, ഐ ഹാവ് സീൻ ഹിം. സെയിം ആയിട്ടും പൗലോസ് കർത്താവിനെ കണ്ടിട്ടുണ്ട്. ആകട്ടെ, അപ്പോൾ ഒരു പേഴ്സണൽ ഐ വിറ്റ്നസ് എക്സ്പീരിയൻസ്. മൂന്നാമതായിട്ട് പ്രത്യേകമാകുന്ന ഒരു നിയോഗം കർത്താവ് അവർക്ക് കൊടുക്കുന്നു, അതിനെ കുറിച്ച് നമുക്കറിയാം. അതുകൂടാതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം, ഈ നാല് കാര്യങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം ശരിയാ ഒരർത്ഥത്തിൽ, പക്ഷെ അവരുടെ ആ യുണീക്ക് ആയിട്ടുള്ള ആ അർത്ഥത്തിലല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെല്ലാം ശരിയാ, കാരണം കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തു, കർത്താവിനെ കാണാനുള്ളതാകുന്ന ഭാഗ്യം നമുക്ക് ലഭിച്ചു, കർത്താവിന്റെ നിയോഗം നമുക്ക് ലഭിച്ചു അല്ലേ. എല്ലാവർക്കും ഉണ്ട് നിയോഗം, മാത്രമല്ല ആ നിയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ പകർന്നു. നോക്കിയേ, ഇതെല്ലാ നിയമക്കൾക്കും ഉള്ളത്, പക്ഷെങ്കിൽ ഈ ഫൗണ്ടേഷണൽ മിനിസ്ട്രി, അതായത് അതേസമയം പിന്നീട് അപ്പോസ്തോലിക ശുശ്രൂഷയും ആ പ്രത്യേകമാകുന്ന കൃപാവരവും എല്ലാം സഭയിലുണ്ട്. എന്നാൽ ഈ 12 അപ്പോസ്തലന്മാരെ എന്തിനാ കർത്താവ് ഇങ്ങനെ തിരഞ്ഞെടുത്തു? അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്, അതുകൂടൊന്ന് പറഞ്ഞ് ഞാനങ്ങ് മുൻപോട്ട് പോകട്ടെ. കർത്താവ് മാളിക മുറിയിൽ വെച്ച് ആ അത്താഴത്തിന്റെ സമയത്ത് ഇവരോട് പറയുന്നതാകുന്ന വാക്കുകൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് ശ്രദ്ധിക്കുക. യോഹന്നാന്റെ സുവിശേഷം 14:26, മറ്റൊന്ന് അതിന്റെ 16:12 വാക്യങ്ങൾ ഒന്ന് വായിക്കണം. 14:26 രണ്ട് കാര്യങ്ങൾ കർത്താവ് ശിഷ്യന്മാരോട് പറയും. ഒന്ന്, ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്നപ്പം പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഓർമ്മപ്പെടുത്തും. അത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരും പരിശുദ്ധാത്മാവ്. രണ്ട്, ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്നപ്പോൾ പറയാത്ത ചില കാര്യങ്ങളുടെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത് ഒരു പ്രത്യേക ക്ലൂ ആണ്, നിങ്ങൾ മനസ്സിലായി? അതായത് പുതിയ നിയമ കാനോൻ എങ്ങനെയാ സമ്പൂർണമായത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന്റെ ഉത്തരം ഇതാ, കർത്താവിന്റെ അപ്പോസ്തോലന്മാരും കൂടെയും അവര് പ്രത്യേകമായി എൻഡോഴ്സ് ചെയ്ത സാക്ഷ്യപ്പെടുത്തിയതുമാകുന്ന പുസ്തകങ്ങളെ പുതിയ നിയമ കാനോനിൽ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് ഇപ്പോഴും അഡീഷൻ ഇല്ലാത്തത്. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്ന കാര്യം? അപ്പോൾ ഈ അപ്പോസ്തലന്മാർക്ക് സവിശേഷമായിട്ട് അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം ഇത് ഒരു പക്ഷേ മനസ്സിലായില്ലായിരിക്കും, പിന്നെ ഞാൻ വിശദീകരിക്കാം പിന്നീട്. ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നിങ്ങളെ ഓർപ്പിക്കും. മറ്റൊന്ന്, ഇപ്പൊ നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾക്ക് ഗ്രഹിപ്പാൻ കഴിയാത്ത പല കാര്യമുണ്ട്, പക്ഷെങ്കിൽ അവൻ വരുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഇപ്പൊ പറയാത്ത കാര്യവും നിങ്ങളോട് പറഞ്ഞു തരും. മാത്രമല്ല ഇപ്പൊ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ള കാര്യവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. ഇത് ശിഷ്യന്മാരോട് അല്ലെങ്കിൽ അതിന്റെ 16:12 വായിച്ച് സുവിശേഷം 14:12 എനിക്ക് നിങ്ങളോട് വളരെ പറയാനുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വഹിപ്പാൻ കഴിയില്ല. അപ്പൊ അവരോട് പ്രത്യേകമായി പറയും, ഇപ്പൊ നിങ്ങൾക്ക് വഹിപ്പാൻ കഴിയില്ല, അതുകൊണ്ട് സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ സകല സത്യത്തിൽ. അപ്പൊ ഈ സവിശേഷമാകുന്ന
ഈ ശുശ്രൂഷയിലേക്ക് ഈ അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്തു. ആ കാര്യത്തെ കുറിച്ച് അപ്പോസ്തലൻ ലൂക്കോസ് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. സ്തോത്രം. ഇത്രയും കാര്യങ്ങളാണ് അഞ്ചു വരെയുള്ളതാകുന്ന വാക്യങ്ങളിൽ. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ അവിടെ നമ്മൾ കാണുന്നുണ്ട്. അവരോട് പറയുന്നതാകുന്ന വിഷയം, നിങ്ങൾ എന്നോട് കേട്ടതാകുന്ന വാക്തത്വം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതും പിതാവ് അരുളി ചെയ്തതുമാകുന്ന വാക്തത്വം. പിതാവ് പറഞ്ഞത് എന്നതുകൊണ്ട് നമ്മുടെ കർത്താവ് അർത്ഥമാക്കുന്നത് നിശ്ചയമായിട്ടും പഴയ നിയമ തിരുവെഴുത്തുകളിൽ യോവേലിന്റെ പ്രവചനത്തിലും എഹസ്കിയേലിന്റെ പ്രവചനത്തിലും യെശയ്യാവിന്റെ പ്രവചനത്തിലുമൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ദാനം മിസിഹായുടെ യുഗത്തിൽ വരുന്നതിനെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. യഹോവയുടെ ആത്മാവ് എന്ന നാമകരണത്തോടുകൂടെ യെശയ്യാവിന്റെ പ്രവചനത്തിൽ നമ്മൾ വിശേഷിച്ച് യെശയ്യാവിന്റെ പ്രവചനം 11-ാം അധ്യായം മുതൽ തന്നെ ഈ കാര്യം കാണുന്നുണ്ട്. യോവേൽ പ്രവചനത്തിലും എന്ന് പറഞ്ഞ് എന്നിട്ട് യോവേൽ പ്രവചനത്തിലേക്ക് വരുമ്പോൾ ഒരു ഒരു വേൾഡ് വൈഡ് വിഷനാണ്. യെശയ്യാവിന്റെ പ്രവചനത്തില് അത് തുടങ്ങുന്നേ ഉള്ളൂ. എന്നാൽ ആ വെളിപ്പാട് യോവേലിന്റെ പ്രവചനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് അന്ത്യകാലത്ത് സകല ജനത്തിന്മേൽ എന്ന് പറഞ്ഞാൽ യഹൂദനെന്നോ യവനെന്നോ വ്യത്യാസമില്ലാതെ സകല ജനത്തിന്മേലും എന്റെ ആത്മാവിനെ പകരുന്നു. അപ്പോഴേ ഈ ഒരു കാഴ്ചപ്പാട് പഴയ നിയമത്തിൽ തന്നെയുണ്ട്. ശിഷ്യന്മാരത് അന്നേരം ഗ്രഹിച്ചില്ലെന്നേ ഉള്ളൂ. അതാണ് പിതാവിന്റെ വാഗ്ദത്തം എന്നതിനാൽ കർത്താവ് അർത്ഥമാക്കുന്നത് പഴയ നിയമത്തിൽ തന്നെ യഹോവയാകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ദാനം സകല ജഡത്തിന്മേലും പകരുന്ന. കാരണം പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് ചിലരുടെ മേൽ ചില സന്ദർഭങ്ങളിൽ ഒരു പ്രത്യേക കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങി ആവസിക്കും. പിന്നെ പരിശുദ്ധാത്മാവ് പോകും. പിന്നെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് പഴയ നിയമത്തിലുള്ളവര് ജീവിച്ചിരുന്നത്. അവരുടെ മേൽ പരിശുദ്ധാത്മാവ്. എന്നാൽ പുതിയ നിയമം, നമ്മൾ പലപ്പോഴും ഈ പഴയ നിയമത്തിലെ വാക്യങ്ങൾ നമ്മുടെ ബലഹീനതകൾക്ക് തുണയാക്കി എടുക്കാറുണ്ട്. അത് ഭയങ്കര തെറ്റാ. കാരണം എന്താണെന്നറിയോ, ഈ പഴയ നിയമത്തിൽ അവര് അവരുടെ ശത്രുക്കൾ ആരായിരുന്നു? അവരുടെ ശത്രുക്കള് കനാന്യരും പെരീശരും അവരൊക്കെ ആയിരുന്നു. അവരോടായിരുന്നു വാളെടുത്തു വെട്ടുന്നു കൊല്ലുന്നു. അതിനെ കുറിച്ചൊക്കെ പലപ്പോഴും ഇവിടെ ഉള്ള മതക്കാര് പറയുന്ന ഒരു കാര്യം, പിന്നെ നിങ്ങളുടെ എല്ലാ തിരുവഴുത്തും ദൈവവിശ്വാസിയോ എന്നല്ലേ പറയുന്നു, നിങ്ങളുടെ പഴയ നിയമത്തിൽ എഴുതിയൊക്കുന്നുണ്ടോ വെട്ടുന്നതിനെ കുറിച്ച് കൊല്ലുന്നതിനെ കുറിച്ച്? അതിനൊക്കെ വ്യക്തമാകുന്ന മറുപടി ദൈവത്തിന്റെ പ്രകാരം കൊടുക്കുവാൻ നമുക്ക് കഴിയാകട്ടെ. ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞൊരു താല്പര്യം, ഈ പഴയ നിയമകാലത്ത് മനുഷ്യര് ശത്രുക്കളായിരുന്നു, ആ കാര്യങ്ങളായിരുന്നു. എന്നാ പുതിയ നിയമകാലത്തിലേക്ക് വരുമ്പോൾ ഇത് നേരെ വ്യത്യസ്തമാകുക. അതുകൊണ്ട് തന്നെയാണ് ഈ പുതിയ നിയമകാലത്ത്, കാരണം പുതിയ നിയമകാലത്ത് യേശു പറഞ്ഞതാകുന്ന ഒരു കാര്യം നേരെ വ്യത്യസ്തമാകുന്ന കാര്യമാണ്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. മാത്രമല്ല, പുതിയ നിയമത്തിലെ കാലത്തിലേക്ക് വരുമ്പോൾ ആ റേസ് വർഗവും വർണ്ണവും യഹൂദനെന്നും ജാതിയെന്നും ഒന്നുമുള്ള ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭയങ്കര ആവേശം കൊണ്ട് തകർക്കും നിദുഷ്ടമൃഗത്തെ എന്നൊക്കെയുള്ള പാട്ടൊന്നും നമുക്ക് പാടേണ്ട ആവശ്യമില്ലാത്തത്. മനസ്സിലായോ? മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? പ്രിയമുള്ളവരെ, പുതിയ നിയമകാലത്തേക്ക് വരുമ്പോൾ എന്റെ ഉള്ളിൽ നിന്നും ചേഞ്ച് എവിടുന്നാ വരുന്നേ? ഇൻസൈഡ് ഔട്ട്, ഉള്ളിൽ നിന്നും പുറത്തേക്ക്. ഇതാ പുതിയ നിയമകാലം. അതുകൊണ്ട് പഴയ നിയമകാലത്തിലെ പിന്നെ ദാവീദിന്റെ ബലഹീനതയൊന്നും ആരും മറയാക്കരുത് കേട്ടോ. അതൊന്നും പ്രമാണമില്ല. കാരണം അത് പരിശുദ്ധാത്മാവ് വന്നേച്ചു പോയി വന്നേച്ചു പോയി. നോ, പുതിയ നിയമകാലത്ത് അങ്ങനെയല്ല. പുതിയ നിയമകാലത്ത് പഴയ നിയമകാലത്ത് സകല ജനത്തിന്മേലും
മാത്രമല്ല എർമിയാവിന്റെ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നത് എന്റെ ആത്മാവിനെ ഞാൻ അവരുടെ ഉള്ളിലാക്കും. മാത്രമല്ല കല്ലായിട്ടുള്ള ഹൃദയം മാറ്റിയിട്ട് എന്തോ വരും മാംസമാകുന്ന ഹൃദയം കൊടുക്കും. പിന്നെ എന്റെ ന്യായ പ്രമാണം ഞാൻ അവരുടെ ഉള്ളിലെഴുതുന്നു. വാഗ്ദത്തം ഇതാണ് യേശു കർത്താവ് ഇവിടെ പറയുന്നത്. പഴയ നിയമകാലത്ത് തന്നെ യഹോവയാകുന്ന ദൈവം തന്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം പരിശുദ്ധാത്മാവെന്ന ദാനം യാതൊരു വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ യഹൂദനെന്നോ യവനെന്നോ സർബരജനെന്നോ ജ്ഞാനിയെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരിലും എല്ലാ ജഡത്തിന്മേലും വിശ്വസിക്കുന്ന സകലരിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരുന്ന ആ കാഴ്ച പഴയ നിയമകാലത്ത് തന്നെ ആ വിശുദ്ധന്മാർ കണ്ടു. അതിനെയാണ് കർത്താവ് പറയുന്നത് പിതാവിന്റെ വാഗ്ദത്തം. മാത്രമല്ല കർത്താവ് തന്നെ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട്, അതായത് നാലാമത്തെ വാക്യത്തിൽ, അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ നിങ്ങൾ എരിശിലേമിൽ നിന്ന് വാങ്ങി പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തം ഞാനും പറഞ്ഞു വാക്കി. അതാ കർത്താവ് പറയും. എന്നിട്ട് അഞ്ചാമത്തെ വാക്യത്തിൽ ഈ കാര്യം നമ്മൾ നിന്നൊന്ന് മടങ്ങി വരും, ഒന്ന് വിശദീകരിച്ചു പോകും. ഇപ്പൊ ഞാൻ പറഞ്ഞങ്ങ് പോകുകയാണ്. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനിയും കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, യോഹന്നാൻ സ്നാപകൻ പറയുന്ന ഒരു വാക്ക് ഇവിടെ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് വാക്കാന്ന് അറിയോ? തീ കൊണ്ട്. അത് ഒമിറ്റ് ചെയ്തിരിക്കുക, അതിന് കാരണമുണ്ട്. അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ആ വിഷയം നടത്തുന്നതുകൊണ്ടാണ്. ആകട്ടെ, ഇപ്പൊ നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് സമയം നമുക്ക് അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇനി അപ്പോഴ് ഇതാണ് ഇതിന്റെ പശ്ചാത്തലം. ഇനി നമ്മള് ഈ ഭാഗം ഒന്നുകൂടെ ചില കാര്യങ്ങൾ ഒന്ന് സ്ട്രെസ് ചെയ്ത് ഈ അടുത്ത വാക്യങ്ങൾ പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഒന്ന് സ്ട്രെസ് ചെയ്ത് നമ്മൾ ആ കാര്യം പിന്നീട് ഒന്ന് റീവിസിറ്റ് ചെയ്യും ആ വേദ ഭാഗം. ആകട്ടെ, നമുക്ക് മുൻപോട്ട് പോകാം. ഇതിന്റെ തുടർന്നുള്ളതാകുന്ന വേദ ഭാഗം എന്നുള്ളത് 6 മുതൽ 8 വരെയുള്ളതാകുന്ന വാക്യങ്ങൾ കർത്താവിങ്കിൽ നിന്നും ഇവർക്ക് ലഭിക്കുന്നതാകുന്ന നിയോഗത്തെ കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. കർത്താവിങ്കിൽ നിന്നും തന്റെ അപ്പോസ്തലന്മാർക്ക് ലഭിക്കുന്നതാകുന്ന നിയോഗത്തെ കുറിച്ച്, ആ നിയോഗത്തെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറഞ്ഞ് നമുക്കിന്ന് അവസാനിപ്പിക്കാം. 6 മുതൽ 8 വരെയുള്ളതാകുന്ന ആ വേദഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ ആ വേദഭാഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ശിഷ്യന്മാര് അല്ലെങ്കിൽ അപ്പോസ്തലന്മാര് കർത്താവിനോട് ചോദിക്കുന്നതാകുന്ന ഒരു ചോദ്യം, ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവൻ അവരോട്, കർത്താവേ, ഇസ്രായേലിന് ഈ കാലത്തിൽ ഒരു രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ചോദ്യം ചോദിക്കാനൊരു കാരണമാണ്, കർത്താവിനോട് അപ്പോസ്തലന്മാർ രാജ്യം യഥാസ്ഥാനപ്പെടുത്തി കൊടുക്കുന്നതിനെ കുറിച്ച് ചോദിക്കാനൊരു കാരണമുണ്ട്. അതിന് കാരണം എന്താണെന്നുള്ളത് നമ്മൾ ഈ മുകളിലുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയുന്നു. അതായത് അതിന്റെ മലയാളം വേദപുസ്തകത്തിൽ 2-ാമത്തെ വാക്യം, ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ 3-ാമത്തെ വാക്യം, അവൻ കഷ്ടം അനുഭവിച്ച ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ 40 ദിവസങ്ങൾ കർത്താവിന്റെ പുനരുത്ഥാനം മുതൽ അവിടുത്തെ സ്വർഗാരോഹണം വരെയുള്ളതാകുന്ന 40 ദിവസങ്ങൾ കർത്താവ് ഇവരോട് പറഞ്ഞ കാര്യം എന്തുവാ? ദൈവരാജ്യം സംബന്ധിച്ച് ദൈവരാജ്യത്തെ കുറിച്ചും പറഞ്ഞു. പിന്നെ പരിശുദ്ധാത്മാ സ്നാനം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവെന്ന ദാനം, ആത്മാവ് കൊണ്ടുള്ള സ്നാനമെന്നോ അല്ലെ പരിശുദ്ധാത്മാവെന്ന ദാനമെന്നോ, ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഇവരോട് പറഞ്ഞു. അപ്പൊ കർത്താവ് ഈ 40 ദിവസം എപ്പോഴും കർത്താവിന്റെ ടോപ്പിക് എന്തായിരുന്നു? ഈ രണ്ട് കാര്യം, ദൈവരാജ്യം എന്ന് മാത്രമല്ല
ദൈവരാജ്യത്തിനുള്ളതാകുന്ന ശക്തി, അതായത് കിങ്ഡം എന്ന് പറയുമ്പോൾ, കിങ്ഡം രാജത്വം, രാജത്വം എന്നൊക്കെ പറഞ്ഞ ഉടനെ മനസ്സിലേക്ക് വരുന്ന എന്തുവാ? അധികാരം, പവർ അല്ലേ, ശക്തി. ഈ രണ്ട് കാര്യം കൂടെ റിലേറ്റ് ചെയ്താണ് കർത്താവ് ശിഷ്യന്മാരോട് ഈ 40 ദിവസങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ദൈവരാജ്യത്തെ കുറിച്ചും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ചും. ഇത് പഴയ നിയമം നമ്മൾ പഠിച്ചാലും ഈ രണ്ട് കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞേക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മൾ വീട്ടിൽ പോയി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ വേദഭാഗം യെശയ്യാവിന്റെ പ്രവചനം, ഇപ്പൊ വായിക്കാൻ നമുക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. യെശയ്യാവിന്റെ പ്രവചനം 32:15 മുതലും 35:6 മുതലും 32:15 following 35:6 following യെശയ്യാവിന്റെ പ്രവചനം തന്നെ 43:19 തുടങ്ങി 44:3 തുടങ്ങി യെശയ്യാ 32:15 മുതല് 35:6 തുടങ്ങി 43:19 തുടങ്ങി 44:3 എഹസ്കിയൽ 11:19:19 36:26 മുതൽ 27 വാക്യങ്ങൾക്കൊക്കെ ഒരു പക്ഷേ അല്പം വിശദീകരണം ആവശ്യമുള്ളതാണ്. എങ്കിലും നമുക്കിപ്പോൾ നേരം ഇല്ലാത്തതുകൊണ്ട് പിന്നീട് നമുക്കത് സമയം ലഭിച്ചാൽ നമുക്കത് ചെയ്യാം. 39:29 എഹസ്കിയലിന്റെ പ്രവചനം തന്നെ, യോബൽ പ്രവാചകന്റെ പുസ്തകം 2:28-29 ഈ വാക്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രവാചകന്മാർ, പഴയ നിയമത്തിലെ പ്രവാചകന്മാർ മിസ്ഹായുടെ രാജ്യത്തെ കുറിച്ചും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ചും അവർ സംസാരിച്ചിട്ടുണ്ട്. മിസ്ഹായുടെ രാജ്യത്തിന്റെ ഒരു സവിശേഷത, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരുമെന്നുള്ളു. അപ്പൊ ഈ രണ്ട് കാര്യവും കൂടെ ചേർത്ത് നമ്മുടെ കർത്താവ് ദൈവരാജ്യം, ദൈവരാജ്യം, പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഇത് പറഞ്ഞപ്പോൾ ശിഷ്യന്മാരുടെ ന്യായമായ ചോദ്യം, 6 വാക്യം ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവൻ അവരോട്, കർത്താവേ, കർത്താവേ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനമാക്കി കൊടുക്കുന്നത്? വളരെ ശ്രദ്ധിക്കണം. ഇവരിവിടെ കർത്താവിനോട് ചോദിക്കാനുള്ളതാകുന്ന കാര്യം, കർത്താവ് പറഞ്ഞു പരിശുദ്ധാത്മാവിന്റെ സ്നാനം നിങ്ങൾക്ക് കിട്ടാൻ പോകാം, പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ്. പഴയ നിയമപ്രവാചകന്മാർ മിസ്ഹായുടെ രാജ്യവും പരിശുദ്ധാത്മാവിന്റെ ഭൂമിയിലേക്കുള്ള എഴുന്നള്ളത്തും ഒരുമിച്ച് ചേർത്താ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് വരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ യഹൂദന്മാരാകുന്ന ശിഷ്യന്മാർ ഇത് രണ്ടും കൂടെ ചേർത്തെന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, ആഹാ, ഈ കാലത്തിലോ നീ ഇസ്രയേലിന് രാജ്യം യഥാസ്ഥാനമാക്കി കൊടുക്കുന്നത്. ആ ചോദ്യം വളരെ ചിന്തനീയമാകുന്ന ഒരു വിഷയം. കാരണം അവര് പറയുന്ന ഒരു വിഷയം, ഒന്ന്, യഥാസ്ഥാനപ്പെടുത്തി കൊടുക്കുക. ഇപ്പൊ ഇസ്രായേലിൽ, അതായത് ആ പ്രസന്റ് സിറ്റുവേഷനിൽ അവരാരുടെ ഭരണത്തിന്റെ കീഴില, ആരുടെ ഭരണത്തിന്റെ കീഴില, റോമക്കാരുടെ കീഴില. അതായത് യിരെമ്യാവിന്റെ കാലം തുടങ്ങി ബാബിലോണിലേക്ക് പ്രവാസികളായി പോയ ആ കാലഘട്ടം തുടങ്ങി ഇതുവരെയും അവർക്ക് സ്വതന്ത്രമായിട്ടൊരു രാജ്യം കിട്ടിയിട്ടില്ല. പഴയ നിയമം പറയുന്നു രാജ്യം വരാൻ പോകും, മിശിഹായുടെ രാജ്യം വരാൻ പോകാം. ആ മിശിഹായുടെ രാജ്യം അത് വളരെയേറെ സവിശേഷമായിട്ടുള്ളൂ. ദൈവത്തിന്റെ പരിശുദ്ധാത്മ നീ ആകാശം ചായിച്ച് ഇറങ്ങി വരണമേ എന്നൊക്കെ പറയുന്ന ഏശാവിന്റെ നമ്മൾ വായിക്കുന്നു. ഇതെല്ലാം പശ്ചാത്തലത്തിൽ നമ്മൾ കാണണ്ടേ. അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരാൻ പോകുന്നു, മിസ്ഹായുടെ രാജ്യം. ഇത്രയും നാളുകളായിട്ട് ഇസ്രായേലിന് രാജ്യമില്ലാതിരിക്കുകയാണ്.
ഒരു ചെറിയ സന്ദർഭത്തിൽ മക്കാബിയം എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ടവരുടെ ആ ആ ചില അപ്രൈസിംഗിന് നേതൃത്വം കൊടുത്ത മക്കാബിയം അവരുടെ പുസ്തകം ഈ അപോക്രിഫ പുസ്തകത്തിലുണ്ട്. അപ്പൊ അവരുടെ നേതൃത്വത്തിൽ ഒരു ഷോർട്ട് പീരീഡിൽ അല്പസമയം രാജ്യം കിട്ടിയ, പക്ഷെ പിന്നെ അത് പോയി. അപ്പൊ അങ്ങനെ ഇരുന്ന ഒരു സന്ദർഭത്തിൽ ശ്രീമാൻ ചോദിക്ക, അങ്ങനെ നഷ്ടപ്പെട്ടതാകുന്ന ഈ രാജ്യം ഇപ്പോഴാണോ അവിടുന്ന് യഥാസ്ഥാനപ്പെടുത്തുന്നത്? അതോ രണ്ട് ശിഷ്യന്മാർ പറയുന്നത്, നീ ഇസ്രായേലിന് രാജ്യം, ദൈവരാജ്യം ദൈവരാജ്യം എന്ന് പറഞ്ഞപ്പോ ന്യായമായിട്ട് ശിഷ്യന്മാർ ചിന്തിച്ചത് ഒരു നാഷണൽ ഒരു ഒരു ആസ്പിറേഷൻ, അല്ലെങ്കിൽ അവരുടെ സ്വന്ത ജാതി, ആ ജാതി സ്പിരിറ്റ്, ഇസ്രായേലിന്റെ രാജ്യം, ഇത് അവിടുന്ന് യഥാസ്ഥാനപ്പെടുത്താൻ പോകുന്നത് ഇപ്പോഴാണ്, ഉടനെ അവിടുന്ന് അത് ചെയ്യുമോ? കർത്താവ് ഇതിന് മറുപടിയായി പറയുന്നത് കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അതിന്റെ ഏഴും എട്ടും വാക്യങ്ങളിൽ കർത്താവ് ഈ ചോദ്യത്തിന്റെ മറുപടിയാണ് കൊടുക്കുന്നത്. ശ്രദ്ധിക്കണേ, ആറാമത്തെ വാക്യത്തിൽ ശിഷ്യന്മാർ ഇത് ചോദിക്കാൻ കാരണമായത് എന്താന്ന് നമ്മൾ കണ്ടു. കാരണം ദൈവരാജ്യവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവ് പറഞ്ഞു. അവരുടനെ അത് അസോസിയേറ്റ് ചെയ്തത് പ്രവാചകന്മാർ പറഞ്ഞ കാര്യം. അതിന്റെ വെളിച്ചത്തിൽ കർത്താവിനോട് ചോദിക്കുകയാണ്, ഈ കാലത്തിലോ ഇപ്പൊ തന്നെയാണോ നീ രാജ്യം യഥാസ്ഥാനപ്പെടുത്തുന്നത്? കാരണം ഇവരെല്ലാം ഈ രാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരെ മാത്രമല്ല, നേരത്തെ തന്നെ ഒരുത്തനെ ഇടത്തും വലത്തുമൊക്കെ ഇരുത്തണമെന്നൊക്കെ സീറ്റൊക്കെ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പെട്ടെന്ന് ഇവർക്ക് ആ പ്രതീക്ഷയെല്ലാം ആദ്യം അങ്ങ് കൈവിട്ടു പോയായിരുന്നു. എപ്പോഴാണെന്ന് നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു അവൻ ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരൻ, മോഹൊക്കെ വാടി. അപ്പൊ അവരുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ട് ക്രൂശ് വന്നു. അവർ പ്രതീക്ഷിച്ചില്ല ക്രൂശ്, അവർ പ്രതീക്ഷിച്ചുമില്ല, ആഗ്രഹിച്ചുമില്ല. നേരെ മറിച്ച് കർത്താവിനെ, കർത്താവിനോട് പറഞ്ഞു, നിനക്ക് അങ്ങനെ ഭവിക്കരുത്. പത്രോസ് പറഞ്ഞു. മാത്രമല്ല ഈ മഹാപുരോഹിതന്മാരെ ചേവലരും എല്ലാം കൂടെ വന്നപ്പോ പത്രോസ് എന്തായിരുന്നു വാളൂരി? ഉടനെ കർത്താവ് പറയുന്ന മറുപടി എന്താണെന്നറിയോ, എന്റെ രാജ്യം, അത് പറഞ്ഞിട്ടാണ് ആദ്യസ്ഥാനത്ത് എന്റെ രാജ്യം ഐഹികമല്ല. ഇതിൽ കർത്താവ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് എന്റെ പിതാവിനോട് ചോദിച്ചാൽ 12 ലക്ഷ്യോനിലധികം അല്ലേ ദൂതന്മാരെ ഇപ്പോൾ തന്നെ at my disposal he will send. അപ്പൊ ഇവരുടെ പ്രതീക്ഷകളെല്ലാം തകർത്തോണ്ട് ക്രൂശ് വന്നു. അപ്പൊ ഇസ്രായേലിന്റെ യഥാസ്ഥാപനത്തിനായി കാത്തിരുന്ന ആത്മീകരാകുന്ന ചിലരുണ്ടായിരുന്നു, ശിമോനെ പോലെയും ഹന്നായെ പോലെയും ഒക്കെ ഉള്ളത്. വളരെ സിൻസിയർലി ഇസ്രായേലിന്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരുന്നവരെ, ഒരു ഒരു റെസ്റ്റോറേഷന് വേണ്ടി കാത്തിരുന്നവരെ. അപ്പൊ അങ്ങനെയുള്ളതാകുന്ന അക്ഷരീകമാകുന്ന രാജ്യം സ്ഥാപിക്കുന്ന ഒരു മെസിഹായെ കുറിച്ച് ഇവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ക്രൂശ്, പ്രതീക്ഷകളെല്ലാം തകർത്തോണ്ട് ക്രൂശ് മരിച്ചു. അതാണ് 24-ാം അധ്യായം നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം വായിച്ചു നോക്കിയാൽ അവരുടെ ആ വിഷമം അവിടെ കാണുന്നുണ്ട്. അവരുടെ മുഖം മാടിയിരുന്നെന്നും വളരെ സങ്കടത്തോടുകൂടിയായിരുന്നു പറഞ്ഞു, ഞങ്ങൾ വാക്കിലും പ്രവൃത്തിയിലും ശക്തിയുള്ള ഒരു പ്രവാചകനായിരുന്നു നസറൈനാകുന്ന യേശു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു അവിടുന്ന് ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരനാണെന്നും കരുതിയെന്ന. പക്ഷേ നമ്മുടെ മഹാപുരോഹിതന്മാരെല്ലാം കൂടെ പിടിച്ച് റോമാക്കാർ കേൾപ്പിച്ചു, അവര് അവനെ എന്ത് ചെയ്തു, ക്രൂശിച്ചു കൊന്നു എന്നൊക്കെ മുഖം മാടിയിരുന്നു നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ മുഖം മാടിയിരുന്ന സന്ദർഭത്തിലാണ് പ്രതീക്ഷകൾക്ക് പുതുജീവം പകർന്നുകൊണ്ട് കർത്താവ് എന്ത് ചെയ്യുന്നു, ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോ പ്രതീക്ഷകൾ പിന്നെയും പിന്നെയും ഒന്ന് ശക്തമായി. മാത്രമല്ല ഈ 40 ദിവസം കർത്താവിന്റെ ടോപ്പിംഗ് എന്തായിരുന്നു, മനസ്സിലാകുന്നുണ്ട് ഞാൻ പറയുന്നത്. ഈ 40 ദിവസം സ്വർഗാരോഹണം വരെയുള്ള 40 ദിവസം കർത്താവിന്റെ ടോപ്പിക്ക് ദൈവരാജ്യം.
അപ്പൊ അതിന്റെ വെളിച്ചത്തിലാണ് ശിഷ്യന്മാര് ചോദിക്കുന്നത്, ഇസ്രായേലിൽ നിന്ന് ഈ കാലത്തിലോ അവിടുന്ന് രാജ്യം യഥാസ്ഥാനപ്പെടുത്തുന്നത്. നമ്മൾ താഴോട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാല് കർത്താവ് പ്രധാനമായിട്ട് പറയുന്ന ചിന്തകൾ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ അവിടെ പറയാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. ഈ ചില ചരിത്രപരമാകുന്ന ദൈവസഭയുള്ള ഇതിലുള്ള ചില കാര്യങ്ങള് ഒരുപക്ഷെ നിങ്ങൾക്ക് അതിന്റെ ശരിയാകുന്ന വിശദീകരണം പറയാൻ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നാലൊരു കാര്യം ഞാൻ പെട്ടെന്ന് പറയട്ടെ, ഇവിടെ കർത്താവ് ഇവരോട് പറയുന്ന ഒരു കാര്യം, ഇസ്രായേലിന് രാജ്യം അക്ഷരീകമായിട്ട് ആ കാര്യം കർത്താവ് ചെയ്യുകയാണെന്നൊന്നും പറയുന്നില്ല, ഇങ്ങനെ പറയുന്നില്ല. നേരെ മറിച്ച് ഇവരുടെ ക്യൂരിയോസിറ്റി ആ സമയമാണ് ഈ കാലത്തമോ നീ അത് ചെയ്യുന്നത്. അപ്പൊ കർത്താവ് അതാണ് വാസ്തവത്തിൽ ഇവരെ തർജനം ചെയ്യുന്നത്. ഇനി ഇസ്രായേലിന്റെ അക്ഷരീകമാകുന്ന ദൈവം അബ്രഹാമിനോട് ചെയ്തതാകുന്ന ആ ഉടമ്പടിയുടെ സമ്പൂർണമാകുന്ന നിവർത്തീകരണം ആയിരം ആണ്ട് പഴിച്ചിൽ ഉണ്ടാകും. അത് മോർ ദാൻ ഇനഫ്. എന്നാൽ ഇവിടെ ദൈവരാജ്യം എന്നതുകൊണ്ട് വേദപുസ്തകം അർത്ഥമാക്കുന്നത് വാസ്തവത്തിൽ പ്രൈമറി അതല്ല. പിന്നെയോ ദൈവരാജ്യം എന്നത് ദൈവസഭയാണ്. മനസ്സിലാക്കണേ, ഇത് ഞാന് ചില ഒന്ന് രണ്ട് മാസം മുൻപ് കുറഞ്ഞ ലേഖനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ ദൈവരാജ്യം വാക്കിലല്ല ശക്തിയിൽ അത്ര എന്നുള്ള വിഷയം ഞാൻ അല്പം ഒന്ന് വിശദിച്ചു. അപ്പൊ ആ ചില ആഴ്ചകള് പ്രസംഗിച്ച് പോയി കാര്യമൊക്കെ ഒന്ന് ഞാൻ സൂചിപ്പിച്ചു പോയി. ഇപ്പോഴും അധികം നമുക്ക് വിശദീകരിക്കാനൊന്നും നമുക്ക് നേരമില്ല, എങ്കിലും പെട്ടെന്ന് ഞാനത് പറഞ്ഞു പോകട്ടെ. കർത്താവിനോട് പറയുന്നതാകുന്ന കാര്യം, നിങ്ങളെ നിങ്ങളുടെ നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. അത് പിതാവിന്റെ അധികാരത്തിൽപ്പെട്ട കാര്യമാണ്, ആ കാര്യം പിതാവ് ചെയ്തോളും. അങ്ങനെയെങ്കിൽ അതിന്റെ ഇടയ്ക്കാണെന്ന് പറഞ്ഞു പോകട്ടെ. ഇത് വാസ്തവത്തില് പുതിയ നിയമത്തിലെ ചില വാക്യങ്ങൾ, ഈ അത്തി തളക്കുന്നു എന്നുള്ള വാക്യം വാസ്തവത്തിൽ നമ്മൾ കൂടുതൽ അവിടെ ഒന്നും പ്രത്യേകിച്ച് എഴുതിയിട്ടില്ല. കൂടുതൽ വിശദീകരണം ആവശ്യമാണെങ്കിലും അതിനേക്കാളും വ്യക്തതയുള്ള വേറൊരു വാക്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വാക്യം പറയാതെ ഈ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 24-ാം വാക്യം, ലൂക്കോസ് 21:24 മുതൽ. ജാതികളുടെ കാലം തികയുവോളം, ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞു. അപ്പൊ യെരുശലേമിനെ ജാതികളുടെ കാലം തികയുവോളം ചവിട്ടിക്കളയും. അതിന്റെ അർത്ഥം ദൈവം വെച്ചിരിക്കുന്ന ആ കാലഘട്ടം തീരുമ്പോൾ ദൈവം അക്ഷരീകമായി പറഞ്ഞ, ഞാൻ പറയുന്നൊക്കെ മനസ്സിലാകുന്നുണ്ടോ, ചില കാര്യങ്ങൾ കർത്താവ് ചെയ്യും. അങ്ങനെയെങ്കിൽ ഒരു കാര്യം നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ ഈ തലമുറയിൽ അതിന്റെ തുടക്കം 2000 വർഷങ്ങൾക്ക് ശേഷം, അത്രയും വർഷങ്ങൾ രാജ്യം നഷ്ടപ്പെട്ട ഒരു ജാതി തിരിച്ചു വന്ന അവരുടെ രാജ്യം സ്ഥാപിക്കുക എന്നുള്ളത് ലോക ചരിത്രത്തിൽ ആർക്ക് സങ്കല്പിക്കാൻ കഴിയും? അങ്ങനെയെങ്കിൽ സമയം അടുത്തിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയാണത്. ആകട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ദൈവസഭയാണ് പുതിയ നിയമത്തിലെ വിഷയം. ഇത് ഇത്രയും ഞാൻ അതിന്റെ ശരിയായ നിലയിൽ വേദപുസ്തകം അനുവദിക്കുന്നതിന്റെ അത്രയും ഞാൻ ആ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അതിലുപരിയായിട്ട് അതിനെ കുറിച്ച് സ്ട്രെസ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദൈവസഭയാണ് പുതിയ നിയമത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് ഞാൻ അത്രയും പറഞ്ഞ ആ കാര്യം മുൻപോട്ട് പോകട്ടെ. ഇവരോട് കർത്താവ് പറയുകയാണ്, കുഞ്ഞുങ്ങളെ നിങ്ങളെ ചിന്തിക്കുന്ന പോലെ അല്ല കാര്യം.
അത് പിതാവ് തന്റെ അധികാരത്തിൽ വെച്ചേക്കുന്നത് അത് ആ സമയത്തേതോട്ട്. പക്ഷെ നിങ്ങളോടുള്ള ബന്ധത്തിൽ ദൈവരാജ്യം എന്താണെന്നും മാത്രമല്ല ദൈവരാജ്യത്തിന്റെ പരിധി എന്ന അവരുടെ ചിന്തയിൽ ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ അല്ല ഇസ്രയേല. അപ്പൊ കർത്താവ് പറയേണ്ടിയിരിക്കുന്നു നോ, അങ്ങനല്ല ദൈവരാജ്യം. ആ നാഷണലായിട്ടുള്ള കാര്യമല്ല ദൈവരാജ്യം. പിന്നെ നിങ്ങൾ ചോദിക്കുന്നു ഇപ്പോഴാണോ ദൈവരാജ്യം ഏതാണ് സ്ഥാനപ്പെടുത്തുന്നത്, കർത്താവ് പറയുന്നു അതിന്റെ മറുപടി കൊടുക്കുക. മനസ്സിലാക്കുന്നുണ്ട്? മൂന്ന് കാര്യങ്ങൾ കർത്താവ് പറയുന്നു. ഒന്ന്, ദൈവരാജ്യം എന്നാൽ എന്താണെന്ന് ആ വാക്യത്തിൽ പറയുന്നു. രണ്ട്, ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പരിമിതി, ചില ഭൂമിശാസ്ത്രപരമാകുന്ന അതിർത്തിയിൽ ഒതുങ്ങുന്നില്ലെന്ന് കർത്താവ് പറയുന്നു. മൂന്ന്, ദൈവരാജ്യത്തിന്റെ വ്യാപ്തി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല, അത് ക്രമേണ ദാനിയേൽ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ കൈതൊടാതെ പറഞ്ഞു വന്നതാകുന്ന ആ കല്ല് ആ ബിംബത്തെ തകർത്തേച്ച് അത് വളർന്നു വലുതായി ഭൂമിയിൽ എല്ലായിടവും നിറച്ചു എന്ന് പറയുന്നത് പോലെ. മാത്രമല്ല നമ്മുടെ വാഴ്ത്തപ്പെട്ടവനാകുന്ന കർത്താവ് തന്നെ ദൈവരാജ്യത്തെ കുറിച്ച് പറഞ്ഞതാകുന്ന അനവധി സാദൃശ്യങ്ങളും ഉപമകളുമുണ്ട്. അതിലൊന്നിങ്ങനെ കടുക് മണിയോട് സാദൃശ്യം, അത് ഏറ്റവും ചെറുതാണ്. പക്ഷെ അത് വളർന്നു വന്നു കഴിഞ്ഞപ്പോ എന്തായി തോന്നു, വലിയ മരമായി തീർന്നു. ആ ക്രമാനുഗതമായിട്ട് വളർന്നു. പിന്നെ പറയുക, ഭൂമിയിലെ സകല മൃഗങ്ങളും വന്ന് അതിന്റെ കീഴേ കിടന്നു, പക്ഷികൾ വന്ന് അതിന്റെ കൊമ്പിലിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ദൈവരാജ്യത്തെ കുറിച്ചുള്ള കൺസെപ്റ്റ് അവർക്ക് വ്യക്തമായി കൊടുക്ക. അപ്പൊ ചെറുതാകുന്ന ഒരാരംഭത്തിൽ നിന്നും ക്രമാനുഗതമായി വളർന്ന് വർദ്ധിച്ച് അതിർത്തിയോ അല്ലെങ്കിൽ സാമുദായികമാകുന്ന ആ കെട്ടുപാടുകളോ അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ അതിർവരമ്പുകളോ ഇതൊന്നുമില്ലാതെ എല്ലായിടത്തും വ്യാപിക്കുന്ന ഒന്നാണ് ദൈവരാജ്യം. തകർത്താവ് ഇവിടെ പറയുന്നത്. അപ്പോ ഒരു കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ബാക്കി കാര്യങ്ങൾ അടുത്ത ആഴ്ചയിൽ നമുക്ക് ചിന്തിക്കാം. ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് നമുക്ക് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, ഇവിടെ കർത്താവ് ഈ ദൈവരാജ്യത്തിന്റെ അതിന്റെ സ്വഭാവം എന്താണെന്ന് ഈ മറുപടിയിൽ അവരോട് പറയുകയാണ്. രാജ്യം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ടെറിട്ടോറിയൽ കൺസെപ്റ്റാണ് മനസ്സിലേക്ക് ആദ്യം വരുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ കിങ്ഡം ഓഫ് ബഹ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹ്റിന്റെ അതിർ വരമ്പുകളിൽ ഉള്ളതാകുന്ന ആ ജിയോഗ്രാഫിക്കൽ ഭൂമിശാസ്ത്രപരമാകുന്ന ആ അതിരുകളിലുള്ള കാര്യത്തെ കുറിച്ചാണ് മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടി വരുന്നത്. എന്നാൽ ഇവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധത്തിൽ കർത്താവ് പറയുന്ന മറുപടി, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ രാജ്യം എന്നുള്ളത് ശക്തിയുമായിട്ട് ബന്ധപ്പെടുത്തിയതാണല്ലോ. അധികാരം, പവർ, രാജ്യം എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുമ്പോൾ അധികാരം. കർത്താവ് പറയുകയാണ് ഇതിന്റെ മറുപടി, ഈ രാജ്യം യഥാസ്ഥാനത്ത് അപ്പെടുന്നത് ഇപ്പോഴാണോ എന്ന് ചോദിച്ചതിന്റെ മറുപടി, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? ശക്തി കിട്ടും. അപ്പോ ദൈവരാജ്യം എന്നുള്ളത് ഇവിടെ കർത്താവ് പറയുന്നതാകുന്ന വിഷയം വാസ്തവത്തിൽ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മിൽ വാഴുന്ന യേശു നമ്മിൽ
ആകുന്ന ആ രാജ്യത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് ഇവിടെ കർത്താവ് ഒരു മറുപടി ആയിട്ട് കൊടുക്കുന്നത്. അവര് ഭൗമികമാകുന്ന ഒരു രാജ്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ കർത്താവ് പറയ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിക്കും. ദൈവത്തിന്റെ വാസം, ദൈവത്തിന്റെ കർത്താവ് യേശു രാജത്വം നടത്തുന്ന, കർത്തൃത്വം നടത്തുന്ന ഒരു ദൈവരാജ്യത്തെ കുറിച്ച് കർത്താവിനോട് പറയും. അങ്ങനെ യേശു കർത്തൃത്വം നടത്തുന്ന ഈ ദൈവരാജ്യത്തിൽ പരിശുദ്ധാത്മാവ് വരുന്നതിനാലുള്ള ശക്തിയാണ് ഉള്ളത്. പൊളിറ്റിക്കൽ പവർ അല്ല, ഇലക്ഷനിയറിംഗ് അല്ല, തെരഞ്ഞെടുപ്പല്ല, ബാലറ്റ് പെട്ടി അല്ല. മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ നമ്മുടെ കൺസെപ്റ്റ് എല്ലാം തകിടം മറിഞ്ഞു കിടക്കുന്നേ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുന്നതിനാൽ ലഭിക്കുന്ന ശക്തി, അതായി ദൈവരാജ്യത്തിന്റെ സവിശേഷത. എന്നിട്ട് കർത്താവ് ഇവിടെ പറയുന്നതാകുന്ന വിഷയം, ഈ ദൈവരാജ്യം വെട്ടിപ്പിടിക്കുന്ന പടയാളികളെ കൊണ്ടല്ല വ്യാപിക്കാൻ പോകുന്നത്, പിന്നെ സാക്ഷികളാകുന്നവരെ കൊണ്ടാണ് വ്യാപിക്കാൻ പോകുന്നത്. മനസ്സിലായോ? പടയാളികളെ കൊണ്ട് അല്ല ഈ രാജ്യം വ്യാപിക്കുന്നത്, പിന്നെയോ സാക്ഷികളെ കൊണ്ടാണ്. പിന്നെ ഈ രാജ്യം ആരുടെ മേലും ഒരു യുദ്ധപ്രഖ്യാപനം നൽകുകയല്ല, പിന്നെയോ സമാധാന സുവിശേഷത്തിന്റെ പ്രഖ്യാപനമാണ് ഈ രാജ്യത്തിന്റെ സവിശേഷത. മനസ്സിലാക്കണേ? മാത്രമല്ല, ഈ രാജ്യത്തിന് ഉള്ളതാകുന്ന ആയുധം ഭൗമികമായിട്ടുള്ള ഒരായുധമല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. ദൈവരാജ്യത്തെ കുറിച്ച് നീ ഇപ്പോഴാണോ രാജ്യം യഥാസ്ഥാനപ്പെടുത്തുന്നത് എന്നതിന്റെ മറുപടിയായിട്ട് കർത്താവ് വരിക പറയുകയാണ്, നോ, നിങ്ങൾക്ക് നിങ്ങൾ ധരിച്ചത് തെറ്റിപ്പോയി. എന്റെ രാജ്യം എന്നുള്ളത് ഇതാണ്, ഇതാണ് എന്റെ രാജ്യം. എന്നിട്ട് നമ്മൾ താഴോട്ട് വായിക്കുന്നതാകുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? അവിടെ പറയുന്നത്, ഈ ദൈവരാജ്യം എന്നുള്ളത് അവര് ഇടുങ്ങിയതാകുന്ന ചിന്താഗതിയും വെച്ചോണ്ടിരിക്കുമ്പോ അവരോട് പറയുകയാണ്, ഈ ദൈവരാജ്യം യെരുശലേം കൊണ്ടൊന്ന് ഒതുങ്ങി നിൽക്കുന്നതല്ല, പിന്നെയോ യെരുശലേം, യഹൂദ്യ, ശമരിയ, പിന്നെ എവിടെ, ഭൂമിയുടെ അറ്റത്തോളം. ആ നോക്ക, അപ്പൊ ഈ ദൈവരാജ്യം എന്നുള്ളത് യെരുശലേം കൊണ്ട് നിൽക്കുന്നതല്ല, സകല ജാതികളും ഭാഷക്കാരും വംശങ്ങളും എല്ലാം ഇതിന്റെ ഭരണത്തിൻ കീഴിൽ വരാൻ പോവുകയാണ്. പിന്നെ ഈ ദൈവരാജ്യത്തിന്റെ വാല്യൂ സിസ്റ്റം, മൂല്യവ്യവസ്ഥ, ഈ ലോകരാജ്യങ്ങളുടെ മൂല്യവ്യവസ്ഥയ്ക്ക് നേരെ വിവരിക. യേശു അതാണ് ഗിരിപ്രഭാഷണം 5-6 എന്ന് ഗിരിപ്രഭാഷണം എന്ന് വിളിക്കുന്ന മത്തായി സുവിശേഷം 5-6-7 അധ്യായങ്ങളിൽ പഠിപ്പിച്ചത്. ലോകത്തിന്റെ വ്യവസ്ഥിതികളും ലോകത്തിന്റെ ചിന്തകളും ലോകത്തിന്റെ മൂല്യങ്ങളുമല്ല ദൈവരാജ്യത്തിന്റെ അംഗങ്ങൾക്കുള്ളത്, നേരെ വിപരീതമാണ്. നമ്മുടെ ഇടയില് പണ്ട് ചില നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതില് ഒരു പാട്ടിങ്ങനെ എന്നെ നോക്കി വരുന്നു, ആത്മീകമാം ദൈവരാജ്യത്തിനാ ആത്മഭേദത്തോടടരാടുക നാം, പോകുക നാം പോർവീരരാ രക്ഷകരേശുവിൻ പ്രിയജനമേ, രക്ഷാദു പാടവുമാൻ ഉണർവോടെ മുൻപോട്ടു പോകുക നാം, രക്ഷാദൂതിൻ പാടവ.
നല്ല ബിബ്ലിക്കൽ വേറൊരു പാട്ടുണ്ടല്ലോ, ഭൂവിൽ സ്വർഗ ജീവിതം ആരംഭിച്ചിടുന്നത് ആവിയുടെ വാസമോ. അപ്പൊ സ്വർഗരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ ആ മെറ്റീരിയലിസ്റ്റിക് കൺസെപ്റ്റിലല്ല. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവരാജ്യം എന്തല്ല, ഭക്ഷണവും പാനീയം മെറ്റീരിയൽ അല്ല, പിന്നെ എന്താ, നീതിയും സമാധാനവും. ശ്രദ്ധിച്ചേ, ദൈവവചനം വളരെ ക്ലിയർ അല്ലേ? പൗലോസ് എന്താ പറയുന്നത്, 20-ാം അധ്യായം നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് നടന്ന. ഈ കൺസെപ്റ്റ് അങ്ങ് മാറണം, കൺസെപ്റ്റ് മാറണം. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലോകത്തിന്റെ ചിന്തകളുള്ള ഇത് മാറ്റിയിട്ട് ദൈവരാജ്യം എന്നുള്ളത് എൻറ്റയർലി ഡിഫറെന്റ് ആണെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കും. കർത്താവ് അനുവദിച്ചാൽ നമ്മൾക്ക് അത് തുടർന്ന് പഠിക്കാം. ഞാൻ ഈ അധ്യായങ്ങളൊക്കെ അല്പം വിശദമായി പോകും, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഞാൻ പ്രോമിസ് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് തീർക്കാമെന്ന്. എന്നാൽ ചില കാര്യങ്ങൾ അടിസ്ഥാനമായിട്ടുള്ളത് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അത് വ്യക്തതയോടെ ദൈവം അനുവദിച്ചാൽ നമ്മൾ പഠിക്കും. എന്നാൽ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കട്ടെ. ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം, നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമാണ്. നമ്മുടെ കർത്താവ് പെർഹാപ്സ് ഈ ആഴ്ചയിൽ വരാൻ സാധ്യതയുണ്ട്. കർത്താവിന്റെ രാജ്യത്തിന് ഒരുക്കമുള്ളതായി നമുക്ക് ജീവിക്കാം. വിശുദ്ധിയോടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറം നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരിൽ ഒരാൾക്ക് ദൈവമായി പ്രാർത്ഥിക്കും.